രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹര ഹരേ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം ഭാഗവതം രസമാലയം മുകുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഭാഗവതം 1-ാം സ്കന്ധം 13-ാമത്തെ അധ്യായം ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിക്കുന്നു അല്ലെ. അതില് നമ്മള് ഇന്നലെ ഒരു ശ്ലോകം നമുക്ക് മുഴുവനാക്കാൻ പറ്റിയിട്ടുണ്ടായുള്ളൂ. നാരദ മഹർഷിയുടെ പറഞ്ഞത് അല്ലെ. നാരദ മഹർഷി എന്താണ് നാരദ മഹർഷി ആരോടാ പറയണത്? യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുന്നതായിരുന്നു. എന്താണ് പറഞ്ഞത് ഇന്നലെ? നാരദ മഹർഷി കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഒരു ശ്ലോകത്തിൽ തന്നെ ഇന്നലെ കുറെ പറഞ്ഞില്ല നമ്മള്. എന്തൊക്കെ പറഞ്ഞത്? നമ്മളെ മനുഷ്യജന്മം എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞു? ഭഗവാന്റെ പരമദ്വാനെ ധ്യാനിക്കാനും ഭഗവാന്റെ ഗുണങ്ങളും നാമങ്ങളൊക്കെ കീർത്തിക്കാനുള്ളതാണ്. ഭഗവാൻ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിട്ട് അല്ലെ. ഭഗവാന്റെ തപസ്സേവനം ചെയ്ത് നമ്മൾ എന്തിലേക്ക് ചെയ്യാ? തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ടുള്ള ജന്മമാണെന്ത്? മനുഷ്യജന്മം. ആ മനുഷ്യജന്മം അതിന് ഉപയോഗിക്കാത്തവരെ നമ്മളൊരു വാക്ക് പറയും. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ പറയണെന്ന് ഓർമ്മയുണ്ടോ? ഇത്രയും നല്ലൊരു ചാൻസ് കിട്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാത്തവർ ആരാണെന്ന് പറയണ ഭഗവാൻ അതില്? പിശുക്കന്മാരാണെന്ന് പറയും അല്ലെ. ഭഗവത്ഗീതയിൽ പറയുന്ന ഒരു വാക്കാണ് പിശുക്കൻ എന്ന്. അതായത് നമ്മളിൽ കുറെ പൈസ ഉണ്ടെങ്കിലും നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കാത്ത പോലെ ആ ഒരു മനുഷ്യജന്മം കിട്ടിയിട്ട് അത് ആ രീതിയിൽ നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ ആരാണ്? പിശുക്കന്മാരാണെന്ന് പറയുന്നത് അല്ലെ. ഭഗവത്ഗീതയിൽ പഠിക്കുന്നത് അങ്ങനെയാണ്. പിന്നെന്താ പറഞ്ഞത് ഇന്നലെ നമ്മള്?
പിന്നെ വേറെന്താ പറഞ്ഞത്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് അല്ലെ. നമ്മുടെ ഇഷ്ടത്തിന് നടക്കില്ല. പറഞ്ഞു ബ്രഹ്മാവ് മുതല് ഉറുമ്പ് വരെയുള്ള എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്, നിയന്ത്രണത്തിലാണ്. ഒരു ഭഗവാന്റെ പശുവിനെ നിയന്ത്രണത്തിലാണ് ഒരു ഭഗവാൻ പശുവിനെ മൂക്കുകയറിട്ട് ഇച്ഛയ്ക്കനുസരിച്ചാണ് നന്ദി നടക്കുന്നത്. അതെ, അതിനൊരു ഉദാഹരണം പറഞ്ഞ എന്താണ്, ഉപമിച്ചത് പശുവിനെ എങ്ങനെയാണ്? മൂക്കുകയറിട്ട് പശുവിനെ പോലെയാണ് നന്ദി. അല്ലെ. കയറിട്ട് പശുവിനെ പോലെയാണ്. നമുക്ക് സന്തോഷമായാലും ദുഃഖമായാലും നമ്മൾ ഇഷ്ടത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒക്കെ ആരുടെ കയ്യിലാണ്? ഭഗവാന്റെ കയ്യിലാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെ നിയന്താവും, ഭഗവാനാണ് എല്ലാത്തിന്റെ ആസൂത്രണം. ആരാണ് ആസൂത്രണം ചെയ്യുന്നതെല്ലാം? ഭഗവാൻ തന്നെയാണെന്ന്. പിന്നെ പിന്നെ വേറെന്താ പറഞ്ഞത്? ധർമ്മത്തിന്റെ അടിസ്ഥാന തത്വം ഈ സൃഷ്ടിച്ചു ഈ 84 ലക്ഷം ജീവാത്മാക്കളിലെ മനുഷ്യർക്ക് മാത്രമാണ് എന്നുള്ളത് ഈ ഒരു പ്രത്യേകത തന്നിട്ടുള്ളത്. മനുഷ്യർക്ക് മാത്രമാണ് ഈ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കുന്ന. ആർക്ക് മാത്രമേ ഉള്ളൂ? മനുഷ്യന് മാത്രമേ ഉള്ളൂ അത് ചെയ്യാനായിട്ട് സാധിക്കുന്നെന്നും കൂടി പറഞ്ഞു. പിന്നെ വേറെ എന്താണ്? അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക. അതാണ് നമ്മുടെ കർമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം എന്ന് പറയുന്നത്. അതാണ് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തി എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യാന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളെയും വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മം. പിന്നെ എന്താ പറഞ്ഞത്? നമ്മൾ മൂക്കുകയറിട്ട ധർമ്മത്തിന്റെ അടിസ്ഥാന തത്വം അത് എടുക്കണം. പിന്നെ ഒരു കാര്യം പിന്നെന്താ പറഞ്ഞ, നമ്മളെ ദുരിതങ്ങളെ കുറിച്ചുള്ള നിയമലംഘനത്തിന്റെ ദുരിതങ്ങൾ. അതായത് ഭഗവാന്റെ നിയമങ്ങൾ നമ്മൾ അവഗണിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഈ ജീവിതത്തിലും വരുന്ന ജീവിതത്തിലൊക്കെ നമുക്ക് എന്ത് വേണ്ടി വരും? നമുക്ക് അനുഭവിക്കേണ്ടി വരും. ഭഗവാന്റെ നിയമങ്ങൾ ലംഘിക്കാനായിട്ട് ആർക്കും അധികാരമില്ല. പക്ഷെ അത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ദുരിതങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും പറഞ്ഞു. ഹരേ കൃഷ്ണ. ഇനിയിപ്പോ അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 43. യഥാ ക്രീഡോപസ്കാരാണാം സംയോഗാവിഗമാവിഹ ഇച്ഛയാ ക്രീഡിതുസ്യാതാം തഥൈവേശേച്ഛയാ നൃണാം. ചൊല്ലിക്കോളൂ. 42 പറഞ്ഞിട്ടില്ലേ? 42 പറഞ്ഞിട്ടില്ല മാതാജി. 42 എടുക്കണം. 42 കുറച്ച് പറഞ്ഞു നിർത്തി. ഹരേഷ മാതാജി തെറ്റിയത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 42. യഥാ ഗാവോ നസി പ്രോതാഃ തന്ത്യാം ബന്ധാശ്ച ദാമഭിഃ ഭക്താന്ത്യാം നാമഭിർബന്ധ വഹന്തി ബലിമീശിതുഃ. ചൊല്ലിക്കോളൂ. ഇതിലാണ് പറഞ്ഞത് എന്ത്? ഇതിന്റെ വിവർത്തനത്തിലാണ് പറഞ്ഞത് അല്ലെ. മൂക്ക് കയറിട്ട പശുവിനെ പോലെയാണ് നമ്മൾ. എന്താണ്? ബന്ധനത്തിലാണ് നമ്മൾ. ഭഗവാന്റെ നിയമങ്ങൾ അനുസരിക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അതിനെ ലംഘിക്കാനായിട്ടോ ധിക്കരിക്കാനോ നമുക്ക് ആർക്കും സാധ്യമല്ല. ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? അതിന്റെ വിപത്തുകൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇവിടെ നമുക്ക് അടുത്ത ഭാഗം നോക്കാം. പരമപുരുഷന്റെ അത്തരം നിയമങ്ങൾ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ പൊതുവെ മത അഥവാ ധർമ്മ സംഹിതകൾ എന്നറിയപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിലാണ് വന്നിരിക്കുന്നത്. എവിടെയാണ് ഭഗവാന്റെ നിയമങ്ങള്? ശാസ്ത്രങ്ങളിൽ അല്ലെ. നമ്മളെ ശാസ്ത്രം വേദങ്ങൾ മുഴുവനും ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? എല്ലാം ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അതനുസരിച്ചാണ് നമ്മൾ ഓരോ പ്രവൃത്തികൾ ചെയ്യേണ്ടതാണോ ചെയ്യാൻ പാടില്ലാത്തതാണോ ഒക്കെ നിശ്ചയിക്കുന്നത് ശാസ്ത്രങ്ങളിലൂടെ, വേദങ്ങളിലൂടെയൊക്കെയാണ്. അപ്പോ ആ നിയമങ്ങള് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ പൊതുവെ മത അഥവാ ധർമ്മസംഹിതങ്ങൾ എന്നറിയപ്പെടുന്നു. എന്നാൽ ധർമ്മത്തിന്റെ അടിസ്ഥാന തത്വം എല്ലായിടത്തും ഒന്ന് തന്നെയാണ്. അപ്പൊ എല്ലാത്തിന്റെയും അടിസ്ഥാന തത്വം എങ്ങനെയാണ്? ധർമ്മത്തിന്റെ ഒന്ന് തന്നെയാണ്. അതായത് പരമപുരുഷ ഭഗവാന്റെ ആജ്ഞകളായ ധർമ്മസംഹിതകളെ അനുസരിക്കുക. അപ്പൊ എല്ലാവരും നമുക്ക് എന്താണ് മെയിൻ ആയിട്ടുള്ള കാര്യം? ഭഗവാന്റെ
ആജ്ഞകൾ അനുസരിക്കുക എന്നുള്ളതാണ്. ഈ ചട്ടങ്ങളോടുള്ള അനുസരണ ഇല്ലായ്മയാണ് ഭൗതിക അസ്തിത്വത്തിന്റെ അവസ്ഥ. അപ്പൊ നമ്മുടെ ഈ ഭൗതിക ലോകത്തില് നമ്മളെ അവസ്ഥ എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ഈ ചട്ടങ്ങളോടുള്ള അനുസരണ ഇല്ലായ്മ. അതാണ് നമ്മുടെ ഭൗതികമായ അസ്തിത്വത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഭൗതിക ലോകത്തിലെ എല്ലാ ജീവാത്മാക്കളും സ്വയം ഒരു ബദ്ധ ജീവിതത്തിന്റെ അപായം തിരഞ്ഞെടുക്കുകയും അങ്ങനെ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളുടെ കുടുക്കിൽ അകപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ ജീവാത്മാക്കളും എന്ത് ചെയ്യാണ്? സ്വയം തന്നെ ഒരു ബദ്ധ ജീവിതത്തിന്റെ അപായം തെരഞ്ഞെടുക്കുന്നു. അങ്ങനെ ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളുടെ കുടുക്കിൽ അകപ്പെടുകയും ചെയ്യും. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ ജീവാത്മാക്കളും നമ്മൾ എന്ത് ചെയ്യാണ്? ബദ്ധ ജീവിതത്തിന്റെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണ ഒരു അപായം തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതിന്റെ കുടുക്കിൽ നമ്മൾ പെട്ടുപോകാണ് ചെയ്യുന്നത്. ഈ ബദ്ധ ജീവിതത്തെ മനസ്സിലാക്കി ഭൗതിക അസ്തിത്വത്തിന്റെ പിടിയിൽ നിന്ന് മോചിതരാകാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് മനുഷ്യജന്മം. ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത് എന്താണ് ബദ്ധ ജീവിതം എന്നും എന്താണ് മുക്ത ജീവിതം എന്നും മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയിട്ട് ഈ ഭൗതികമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ഈ ബന്ധനത്തിൽ നിന്ന് മോചിതനാകാനുള്ളതാണ് ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമുക്ക് എന്തിലൂടെ മനസ്സിലാക്കാം? നമുക്കൊരു മനുഷ്യജന്മത്തിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞുള്ള പ്രത്യേകത തന്നെ നമുക്ക് വിവേചിച്ചറിയാനുള്ള ബുദ്ധി തന്നിട്ടുണ്ട്, ശാസ്ത്രങ്ങളുണ്ട്. നമുക്ക് അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, എന്ത് ചെയ്യാൻ പാടില്ല, എന്താണ് നമുക്ക് ബന്ധനത്തിന് കാരണമാകുന്നത് എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് അതിന്റെ ആ പിടിയിൽ നിന്ന് മോചിതരാകാനായിട്ട് സാധിക്കും. ഈ കുരുക്കിൽ നിന്നും പുറത്തു വരാനുള്ള ഏക മാർഗം പരമപുരുഷനെ അനുസരിക്കുവാൻ സമ്മതിക്കുക എന്നതാണ്. അപ്പൊ ഇതിൽ നിന്ന് പുറത്തു വരാൻ നമുക്ക് ഓരോരു വഴിയുള്ള ഭഗവാനെ അനുസരിക്കുക. അത് മാത്രമാണ് അതിനുള്ള പോംവഴി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മായയുടെ മുഷ്ടിബന്ധനത്തിൽ നിന്നും സ്വതന്ത്രനാകുന്നതിന് പകരം വിഡ്ഢികളായ മനുഷ്യർ, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ഹിന്ദുക്കൾ, മുഹമ്മദീയർ, ഇന്ത്യക്കാർ, യൂറോപ്യന്മാർ, അമേരിക്കക്കാർ, ചൈനക്കാർ എന്നിങ്ങനെ പലതരത്തിലുള്ള വ്യത്യസ്ത സംശയങ്ങളാൽ ബന്ധിതനായി തീരുകയും അപ്രകാരം അതാത് ശാസ്ത്ര അഥവാ നിയമാനുശാസനങ്ങളുടെ സ്വാധീനത്തിന് വിധേയരായി പരമപുരുഷന്റെ ആജ്ഞകൾ പാലിക്കുകയും ചെയ്യുന്നു. പരമപുരുഷ ഭഗവാന്റെ ആജ്ഞകൾ പാലിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നത്? പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? ആ കുരുക്കിൽ നിന്ന് പുറത്തു വരാനുള്ള ഒരു മാർഗം പറഞ്ഞു, ഭഗവാനെ അനുസരിക്കാൻ സമ്മതിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ആ മുഷ്ടിബന്ധനത്തിൽ നിന്ന് സ്വതന്ത്രരാകുന്നതിന് പകരം നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഒന്ന് ബ്രാഹ്മണനായിട്ടോ, ക്ഷത്രിയനായിട്ടോ, വൈശ്യനായിട്ടോ, ശൂദ്രനായിട്ടോ, ഹിന്ദുക്കളെന്നോ, മുഹമ്മദീയരെന്നോ, ഇന്ത്യക്കാരെന്നോ, യൂറോപ്യന്മാരെന്നോ, അമേരിക്കക്കാർ അല്ലെങ്കിൽ ചൈനക്കാര്, അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണത്തില് ബന്ധിതനായിത്തീരും. അതിനുശേഷം അതിൽ പറഞ്ഞിരിക്കുന്ന ശാസ്ത്ര നിയമങ്ങൾ അനുശാസനങ്ങളുടെ സ്വാധീനത്തിന് വിധേയരായിട്ട് ഓരോരുത്തർക്കും ഓരോ ശാസ്ത്രങ്ങളുണ്ട്. ആ ശാസ്ത്രങ്ങൾക്ക് വിധേയരായിട്ട് ഭഗവാന്റെ ആജ്ഞകൾ പാലിക്കുകയും ചെയ്യും. നിയമനിർമ്മാണ സഭയിൽ എഴുതപ്പെട്ട രാജ്യത്തിലെ ചട്ടങ്ങൾ ധർമ്മസംഹിതകളുടെ വികലമായ അനുകരണങ്ങളാണ്. അപ്പോ ഈ നിയമനിർമ്മാണ സഭയിലൊക്കെ എഴുതപ്പെട്ടിട്ടുള്ള രാജ്യത്തിലെ ചട്ടങ്ങള് ഈ ധർമ്മസംഹിതകളുടെ വികലമായിട്ടുള്ള അനുകരണങ്ങളാണ്. അപ്പൊ ധർമ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നതല്ല, അതിന്റെ വികലമായ അനുകരണങ്ങളാണ് ഈ രാജ്യത്തിൽ പറഞ്ഞിരിക്കുന്ന ചട്ടങ്ങൾ, നിയമങ്ങളെല്ലാം. മതേതര രാജ്യം അഥവാ ഈശ്വരരഹിതമായ രാജ്യം ഭഗവത് നിയമങ്ങളെ ലംഘിക്കാൻ പ്രജകളെ അനുവദിക്കുന്നു. അപ്പൊ ഈ മതേതര രാജ്യം അല്ലെങ്കിൽ ഈശ്വരരഹിതമായിട്ടുള്ള രാജ്യം, ഈശ്വരനെ വിശ്വാസം ഇല്ലാത്ത രാജ്യത്ത് എന്താ സംഭവിക്കുന്നത്? ഭഗവാന്റെ നിയമങ്ങളെ ലംഘിക്കാനായിട്ടാണ് പ്രജകളെ അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രാജ്യത്തിന്റെ ചട്ടങ്ങളെ ധിക്കരിക്കുന്നതിൽ നിന്നും അവരെ നിയന്ത്രിക്കുന്നു. നേരെ മറിച്ച് എന്ത് ചെയ്യണം? രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിക്കണം, പക്ഷെ ഭഗവാന്റെ നിയമങ്ങൾ പാലിക്കണമെന്ന് നിർബന്ധമില്ല. അങ്ങനെയാണ് നമ്മുടെ ഒരു രീതി നടക്കുന്നത്. അപ്പൊ രീതി വരുമ്പോ അപ്പോ ഫലം എന്താണ് സംഭവിക്കുന്നത്? അവിടെ അപൂർണങ്ങളായ മനുഷ്യ നിർമ്മിത നിയമങ്ങൾ അനുസരിക്കുന്നതിനാലുള്ള പ്രയോജനത്തെക്കാൾ ഭഗവത് നിയമങ്ങളെ ലംഘിക്കുക മൂലം സാമാന്യ ജനങ്ങൾ അധികം ക്ലേശം അനുഭവിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ നിയമങ്ങൾ, മനുഷ്യനിർമ്മിതമായിട്ടുള്ള നിയമങ്ങൾ അനുസരിക്കുന്നു. ഭഗവാന്റെ നിയമങ്ങൾ ലംഘിക്കുന്നത് വഴി നമുക്ക് എന്ത് വേണ്ടി വരും? ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഭൗതിക അസ്തിത്വത്തിന്റെ അവസ്ഥകൾക്ക് കീഴിൽ എല്ലാ മനുഷ്യരും വ്യവസ്ഥാപിതമായി അപൂർണരാണ്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തില് ഇവിടത്തെ നിയമങ്ങൾക്ക് എങ്ങനെയാണ്? മനുഷ്യര് അപൂർണരാണ് എല്ലാ മനുഷ്യരും. ആകയാൽ ഭൗതികമായി ഏറ്റവും പുരോഗമിച്ച വ്യക്തി പോലും കുറ്റമറ്റ നിയമനിർമ്മാണം നടത്തുമെന്നതിന് അല്പം പോലും സാധ്യതയില്ല. കൂടെ ഭൗതികമായിട്ട്
പുരോഗമിച്ച ഒരു വ്യക്തിക്ക് പോലും എന്ത് സാധിക്കില്ല, കുറ്റമില്ലാത്ത രീതിയിൽ ഒരു നിയമനിർമ്മാണം നടത്താനായിട്ട് ഒട്ടും സാധിക്കുന്നില്ല. നേരെ മറിച്ച് ഭഗവത് നിയമങ്ങൾ അത്തരം ന്യൂനതയൊന്നുമില്ല. ഭഗവാന്റെ നിയമങ്ങൾ എന്തില്ല, യാതൊരുവിധ നിയമങ്ങളും ന്യൂനതകളും ഇല്ല. എന്തുകൊണ്ടാണത്? അത് ഭഗവാനാൽ നിർമ്മിതമാണ്. ഭഗവാൻ എങ്ങനെയാണ്? കുറ്റമറ്റതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നിയമങ്ങൾ എങ്ങനെയായിരിക്കും? കുറ്റമറ്റതായിരിക്കും. മനുഷ്യനിർമ്മിതമായിട്ടുള്ള നിയമങ്ങളെല്ലാം എങ്ങനെയായിരിക്കും? ന്യൂനതകൾ ഉള്ളതായിരിക്കും. നേതാക്കൾ ഭഗവത് നിയമത്തിൽ അഭ്യസ്ത വിദ്യരാണെങ്കിൽ ലക്ഷ്യമില്ലാത്ത മനുഷ്യരടങ്ങുന്ന ഒരു താൽക്കാലികോപായമായ നിയമനിർമ്മാണ സഭയുടെ ആവശ്യകത തന്നെ ഇല്ല. അപ്പൊ നമ്മുടെ നേതാക്കന്മാര് ഭഗവത് നിയമത്തിൽ അഭ്യസ്ത വിദ്യരാണെങ്കിൽ, ഭഗവാന്റെ നിയമങ്ങള് അല്ലെങ്കിൽ നമ്മുടെ ശാസ്ത്രങ്ങളിലൊക്കെ പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം ഉള്ളവരാണ് നമ്മുടെ നേതാക്കളാണെങ്കിൽ, ലക്ഷ്യമില്ലാത്ത മനുഷ്യരടങ്ങുന്ന ഒരു താൽക്കാലിക ഉപായമായിട്ടുള്ള ഈ നിയമനിർമ്മാണ സഭയുടെ ആവശ്യം തന്നെ ഉണ്ടാവില്ല. കുറ്റമറ്റതാണ് നേതാക്കന്മാരെങ്കിൽ ഇങ്ങനെ ഒരു നിയമനിർമ്മാണ സഭയുടെ ആവശ്യം തന്നെ അവിടെ ഉണ്ടാകുന്നില്ല. മനുഷ്യന്റെ താൽക്കാലോപയുക്തമായ നിയമങ്ങളിൽ മാറ്റം അനിവാര്യമാണ്. അപ്പൊ നമ്മുടെ ഈ താൽക്കാലികമായിട്ടുള്ള ഈ നിയമങ്ങളിലെല്ലാം നമുക്ക് മാറ്റം അത്യാവശ്യമാണ്. എന്നാൽ ഈശ്വര നിർമ്മിത നിയമങ്ങളിൽ മാറ്റമൊന്നുമില്ല. ഈശ്വരന്റെ നിയമങ്ങളിൽ ഒരിക്കലും എന്ത് വരുന്നില്ല, മാറ്റമൊന്നുമില്ല. കാരണം സർവപരിപൂർണനായ പരമദിവ്യോത്തമ പുരുഷനാൽ അവ പരിപൂർണമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം ഭഗവാൻ പരിപൂർണനാണ്, സമ്പൂർണനാണ്. അപ്പൊ ഭഗവാനാൽ നിർമ്മിക്കപ്പെട്ട നിയമങ്ങളും എങ്ങനെ തന്നെയാണ്? പരിപൂർണങ്ങളായിരിക്കും, പരിപൂർണമായിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതാണ്. ധർമ്മസംഹിതകളായ ശാസ്ത്രാനുശാസനങ്ങൾ മുക്താത്മാക്കളായ ഭഗവത് പ്രതിനിധികളാൽ വ്യത്യസ്ത ജീവിതാവസ്ഥകൾ കണക്കിലെടുത്ത് ഏർപ്പെടുത്തപ്പെട്ടവയാകുന്നു. ഇവിടെ ധർമ്മസംഹിതകളായിട്ടുള്ള ശാസ്ത്രാനുശാസനങ്ങളൊക്കെ ഈ മുക്താത്മാക്കളായിട്ടുള്ള ഭഗവത് പ്രതിനിധികളാൽ വ്യത്യസ്ത ജീവിതാവസ്ഥകൾ കണക്കിലെടുത്തപ്പോ ഏർപ്പെടുത്തപ്പെട്ട. അപ്പൊ ഇത് മുഴുവനും എങ്ങനെയാണ് പറയുന്നത്? ധർമ്മസംഹിതകള്, ശാസ്ത്രാനുശാസനങ്ങളൊക്കെ മുക്താത്മാക്കളായിട്ടുള്ള ഭഗവാന്റെ പ്രതിനിധികള്, മുക്താത്മാക്കളായിട്ടുള്ള ഭഗവത് പ്രതിനിധികൾ എന്ന് വെച്ചാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. നമ്മൾ ഇന്നലെ നാരദ മഹർഷിയെ പറഞ്ഞു. നാരദ മഹർഷി ആരാണ്? ഭഗവാൻ എന്നാണ് നമ്മൾ സംബോധന ചെയ്ത്, ശുദ്ധഭക്തനായതുകൊണ്ട്. അങ്ങനെയുള്ളവര് വ്യത്യസ്ത ജീവിതാവസ്ഥകൾ കണക്കിലെടുത്ത്, അപ്പൊ ഓരോ ജീവാത്മാക്കളുടെയും വ്യത്യസ്ത തരത്തിലുള്ള ജീവിതാവസ്ഥകൾ കണക്കിലെടുത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളതാണ് ഇത്തരത്തിലുള്ള ശാസ്ത്രാനുശാസനങ്ങളെല്ലാം തന്നെ. അങ്ങനെ ഭഗവത് ആജ്ഞകൾ പാലിക്കുന്നത് മൂലം ബദ്ധ ജീവാത്മാക്കൾ ക്രമേണ ഭൗതിക അസ്തിത്വത്തിന്റെ പിടിയിൽ നിന്നും സ്വതന്ത്രരായിത്തീരുന്നു. അപ്പോ ഈ ഭഗവാന്റെ ആജ്ഞകൾ പാലിക്കുമ്പോ ക്രമേണ എന്ത് സംഭവിക്കും? ഈ ജീവാത്മാക്കൾക്ക്, ബദ്ധരായിട്ടുള്ള ജീവാത്മാക്കൾക്ക് മുക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ആ ഭൗതികമായ അസ്തിത്വത്തിന്റെ പിടിയിൽ നിന്നും സ്വതന്ത്രരായി തീരാനായിട്ട് സാധിക്കും. എങ്കിലും ജീവാത്മാവിന്റെ നിജസ്ഥിതി അവൻ പരമപുരുഷന്റെ ശാശ്വത സേവകനാണ് എന്നതാകുന്നു. അപ്പോ ഒരു ജീവാത്മാവിന്റെ നിജസ്ഥിതി എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? സ്ഥായിയായ ഭാവം ഭഗവാന്റെ സേവകനാണ് എന്നതാണ്. തന്റെ മുക്താവസ്ഥയിൽ ജീവാത്മാവ് ഭഗവാന് അതീന്ദ്രിയ പ്രേമയുത സേവനം അനുഷ്ഠിക്കുകയും അങ്ങനെ പൂർണ്ണ സ്വതന്ത്രമായ ജീവിതം ആസ്വദിക്കുകയും ചെയ്യുന്നു. ഒരു ജീവാത്മാവിന് തന്റെ മുക്താവസ്ഥയിൽ, ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്താവസ്ഥയിലേക്ക് കടക്കുമ്പോഴാണ് ആ ജീവാത്മാവിന് എന്ത് സാധിക്കുന്നത്? ഭഗവാന് വേണ്ടിയിട്ട് അതീന്ദ്രിയമായ പ്രേമയുത സേവനം അനുഷ്ഠിക്കാനും പൂർണ്ണ സ്വതന്ത്രമായ ജീവിതം ആസ്വദിക്കാനായിട്ടും സാധിക്കുന്നത്. ആ സ്വാദനം ചിലപ്പോൾ ഭഗവാന് തുല്യ നിലയിലോ ചിലപ്പോൾ ഭഗവാനേക്കാൾ കൂടുതലോ പോലുമാകും. അപ്പൊ ആ സ്വാദനം എങ്ങനെയായിരിക്കും? ആസ്വാദനം ആ ഭഗവാൻ മുക്താത്മാവായിട്ട് വരുന്ന ആസ്വാദനം ചിലപ്പോൾ ഭഗവാന് തുല്യ നിലയിലായിരിക്കും, അല്ലെങ്കിൽ ഭഗവാനേക്കാൾ കൂടുതൽ പോലും ആകാൻ സാധ്യതയുണ്ട്. എന്നാൽ ബദ്ധ ഭൗതിക ലോകത്തിൽ ഓരോ ജീവസത്തയും മറ്റു ജീവസത്തകളുടെ യജമാനനാകാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഈ ബദ്ധ ലോകത്തിൽ എങ്ങനെയാണ്? ഈ ഭൗതിക ലോകത്തില് ഓരോ ജീവാത്മാവും എന്താ വിചാരിക്കുന്നത്? മറ്റൊരു ജീവാത്മാവിന്റെ യജമാനനാവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്രകാരം മായയുടെ വ്യാമോഹത്താൽ അടക്കി ഭരിക്കാനുള്ള ഒരു മനസ്ഥിതി ബദ്ധജീവിതം വീണ്ടും ദീർഘിപ്പിക്കാൻ കാരണമായി തീരുന്നു. അപ്പോ ഒരു ജീവാത്മാവിന്റെ യജമാനനാകാനായിട്ടാണ് മറ്റൊരു ജീവാത്മാവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മായയുടെ വ്യാമോഹത്തിൽ അടക്കി ഭരിക്കാനുള്ള ഒരു മനസ്ഥിതിയാണ് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് വരും? വീണ്ടും നമ്മുടെ ഈ ബദ്ധജീവിതം ദീർഘിപ്പിക്കാനാണ് അതൊരു കാരണമായി തീരുന്നത്. അതുകൊണ്ട് തന്നെ ജീവാത്മാവ് ശാശ്വത സേവകൻ എന്ന ഈ തന്റെ യഥാർത്ഥ അവസ്ഥയെ പുനരുജ്ജീവിപ്പിച്ച് ഭഗവാൻ ആത്മാർപ്പണം ചെയ്യുന്നത് വരെ അവൻ ഭൗതിക ലോകത്തിൽ വീണ്ടും അധികതരമായി ബദ്ധനായിരിക്കുന്നു. അപ്പൊ എപ്പോഴാണോ ഒരു ജീവാത്മാവ് താൻ ഭഗവാന്റെ നിത്യദാസനാണ്, ഭഗവാന്റെ സേവകനാണെന്നുള്ള യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കുന്നത്, അത് മനസ്സിലാക്കി ഭഗവാൻ ആത്മാർപ്പണം ചെയ്യുന്നത് വരെ എന്ത് വേണ്ടി വരും? ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും അധികതരമായിട്ട് ബദ്ധനായിട്ടിരിക്കേണ്ടതായിട്ട് വരും. ഭഗവത്ഗീതയിലെയും ലോകത്തിലെ മറ്റെല്ലാ അംഗീകരിക്കപ്പെട്ട
ധർമ്മശാസ്ത്രങ്ങളുടെയും അന്തിമമായ നിർദ്ദേശമാണിത്. അപ്പൊ ഇത് ഭഗവത്ഗീതയിൽ മാത്രമല്ല, നമ്മൾ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള മറ്റെല്ലാ ശാസ്ത്രങ്ങളുടെയും അന്തിമമായ നിർദ്ദേശം എന്ത് തന്നെയാണ്? എല്ലാവരും ആരാണ്? ഈ ഭൗതിക ലോകത്തിലുള്ള ബദ്ധാത്മാക്കള് എല്ലാവരും ഭഗവാന്റെ നിത്യദാസന്മാരാണ്, ഭഗവാന്റെ ദാസന്മാരാണ്. അപ്പൊ എപ്പോഴാണോ നമ്മളത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കി ഭഗവാൻ ആത്മാർപ്പണം ചെയ്യുന്നത്, അപ്പൊ മാത്രമാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഈ ഭൗതിക ലോകത്തിൽ നിന്നും മോചനം ലഭിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 43. യഥാ ക്രീഡോപസ്കാരാണാം സംയോഗാവിഗമാവിഹ ഇച്ഛയാ ക്രീഡിതു സ്യാതാം തഥൈവേശേച്ഛയാ നൃണാം. യഥാ ക്രീഡോപസ്കാരാണാം സംയോഗാവിഗമാവിഹ ഇച്ഛയാ ക്രീഡിതു സ്യാതാം തഥൈവേശേച്ഛയാ നൃണാം. ചൊല്ലിക്കോളൂ. കൃഷ്ണ. യഥ അത്രത്തോളം, ക്രീഡ ഉപസ്കരാണം വിനോദ വസ്തുക്കൾ, സംയോജിക്കുക, വിഗമൗ വിയോജിക്കുക, ഇഹ ഈ ലോകത്തിൽ, ഇച്ഛയാൽ, ക്രീഡിതു ഒരു ഭാഗം അഭിനയിക്കാനായി മാത്രം, സ്യാതാം സംഭവിക്കുക, തഥാ അതുപോലെ, ഏവ നിശ്ചയമായും, ഈശ പരമപുരുഷ ഭഗവാൻ, ഇച്ഛയാൽ നൃണ മനുഷ്യരുടെ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഒരു കളിക്കാരൻ സ്വേച്ഛാനുസരണം തന്റെ വിനോദ വസ്തുക്കൾ അടക്കി വെക്കുകയോ വിതറിയിടുകയോ ചെയ്യുന്നത് പോലെ ഭഗവാന്റെ പരമേച്ഛയാൽ മനുഷ്യർ സംയോജിക്കപ്പെടുകയോ വിയോജിക്കപ്പെടുകയോ ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒരു കളിക്കാരൻ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് തന്റെ കളിക്കുന്ന വസ്തുക്കള്, വിനോദ വസ്തുക്കള് ഒന്നുകിൽ അടക്കി വെക്കും അല്ലെങ്കിൽ വിതറിയിടും ചെയ്യുന്നത് പോലെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? മനുഷ്യരെ ചിലപ്പോ സംയോജിപ്പിക്കുന്നു, ചിലപ്പോ വിയോജിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. നമ്മുടെ പൂർവ്വ കർമ്മ ഫലങ്ങൾക്കനുസൃതമായി പരമപുരുഷ ഭഗവാന്റെ പരമേച്ഛയുടെ വിധാനം അനുസരിച്ചാണ് നാം ഇന്നത്തെ അവസ്ഥയിൽ സജ്ജരായിരിക്കുന്നതെന്ന് നാം നിശ്ചയമായി അറിഞ്ഞിരിക്കണം. ഭഗവത്ഗീത 13-ാം അധ്യായം 23-ാം ശ്ലോകത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ പരമപുരുഷനായ ഭഗവാൻ ഓരോ ജീവസത്തയുടെയും അന്തരംഗത്തിൽ കേന്ദ്രീകൃത പരമാത്മാവായി നിലകൊള്ളുന്നു. ആകയാൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലുമുള്ള പ്രവർത്തികളെ കുറിച്ചും അദ്ദേഹം അറിയുന്നു. ഒരു പ്രത്യേക സ്ഥാനത്തിൽ നമ്മെ അവസ്ഥിതരാക്കിക്കൊണ്ട് നമ്മുടെ പ്രവർത്തികൾക്കുള്ള പ്രതികരണങ്ങൾ അദ്ദേഹം സമ്മാനിക്കുന്നു. ഒരു സമ്പന്നന്റെ പുത്രൻ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിക്കുന്നതിന് കാരണം സമ്പന്ന പുത്രനായി ജനിക്കുന്ന ആ ശിശു ആ സ്ഥാനം അർഹിക്കുന്നത് കൊണ്ട് ഭഗവത് ഇച്ഛയാൽ അവൻ ആ പദവി പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്നതിലാണ്. മാത്രമല്ല, ആ സന്തോഷകരമായ ബന്ധത്തിൽ നിന്നും വേർപിരിയുവാൻ ശിശുവോ പിതാവോ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ശിശുവിനെ ആ സ്ഥാനത്തിൽ നിന്നും മാറ്റേണ്ട ആ കൃത്യമായ സന്ദർഭത്തിൽ ഭഗവത് ഇച്ഛയാൽ അവൻ മാറ്റപ്പെടുന്നു. ഒരു ദരിദ്രന്റെ കാര്യത്തിലും ഇപ്രകാരം തന്നെയാണ് സംഭവിക്കുന്നത്. ജീവാത്മാക്കളുടെ ഒത്തുചേരലിന്മേലോ അകൽച്ചയിന്മേലോ സമ്പന്നനായാലും ദരിദ്രനായാലും യാതൊരു നിയന്ത്രണമില്ല. കളിക്കാരനെയും അയാളുടെ വിനോദ വസ്തുക്കളെയും സംബന്ധിച്ച ദൃഷ്ടാന്തത്തെ തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ കർമ്മങ്ങൾക്കനുസൃതമായ പരിണിത ഫലങ്ങൾ സമ്മാനിക്കാൻ ഭഗവാൻ ബാധ്യസ്ഥനാകിയാൽ കളിക്കാരന്റെ ദൃഷ്ടാന്തം പ്രയോഗയോഗ്യമല്ലെന്ന് ഒരാൾ വാദിച്ചേക്കാം. അപ്പോൾ നമ്മുടെ പൂർവ്വകർമ്മ ഫലങ്ങൾക്കനുസൃതമായിട്ട് പരമപുരുഷ ഭഗവാന്റെ പരമേച്ഛയുടെ വിധാനം അനുസരിച്ചാണ് നമ്മൾ വരുന്നത് ഇന്നത്തെ അവസ്ഥയിൽ സജ്ജരാക്കിയിരിക്കുന്നതെന്ന് നാം നിശ്ചയമായിട്ട് അറിഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളെങ്ങനെ ഇപ്പൊ ഇന്നത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ചെയ്ത പൂർവ്വകർമ്മത്തിന്റെ ഫലങ്ങൾക്കനുസൃതമായിട്ടും ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് എന്ത് സംഭവിക്കുന്നത്? നമ്മൾ ഇന്നത്തെ രീതിയിൽ നമ്മൾ ഇന്ന് ഇവിടെ ഇരിക്കുന്നത് എന്ന് നമ്മൾ എപ്പോഴും ഓർക്കണം. ഭഗവത്ഗീത 13-ാം അധ്യായം 23-ാം ശ്ലോകത്തിൽ പറയുന്നത് പരമപുരുഷനായ ഭഗവാൻ ഓരോ ജീവാത്മാവിന്റെയും അന്തരംഗത്തിൽ കേന്ദ്രീകൃത പരമാത്മാവായിട്ട് നിലകൊള്ളുന്നു. അപ്പൊ നമുക്കറിയാം അല്ലെ, പരമാത്മാ രൂപത്തില് ഭഗവാൻ ഓരോ ജീവാത്മാവിന്റെ ഉള്ളിലും പരമാത്മാ രൂപത്തില് ഭഗവാനുണ്ട്.
ആകയാൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലുള്ള പ്രവൃത്തികളെ കുറിച്ചെല്ലാം അദ്ദേഹം അറിയുന്നു. അപ്പൊ അദ്ദേഹം ഉപദ്രഷ്ടാവാണ്, നമ്മുടെ ഉള്ളിലെ അല്ലെങ്കിൽ സാക്ഷിയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളുടെയും സാക്ഷി അല്ലെങ്കിൽ മേൽനോട്ടക്കാരനാണ് ആര്? ഭഗവാൻ. ഒരു പ്രത്യേക സ്ഥാനത്തിൽ നമ്മെ അവസ്ഥിതരാക്കിക്കൊണ്ട് നമ്മുടെ പ്രവൃത്തികൾക്കുള്ള പ്രതികരണങ്ങൾ അദ്ദേഹം സമ്മാനിക്കുന്നു. അങ്ങനെ നമ്മളൊരു പ്രത്യേക സ്ഥാനത്തിൽ നമ്മളെ അവസ്ഥിതരാക്കി നമുക്ക് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്കുള്ള പ്രതികരണങ്ങൾ ആര് സമ്മാനിക്കുകയാണ്? ഭഗവാൻ സമ്മാനിക്കുന്നു. ഒരു സമ്പന്നന്റെ പുത്രൻ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിക്കുന്നതിന് കാരണം സമ്പന്ന പുത്രനായി ജനിക്കുന്ന ആ ശിശു ആ സ്ഥാനം അർഹിക്കുന്നത് കൊണ്ട് ഭഗവത് ഇച്ഛയാൽ അവൻ ആ പദവി പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാലാണ്. അപ്പൊ ഒരു കുട്ടി സമ്പന്ന കുടുംബത്തിൽ ഒരു സമ്പന്നന്റെ പുത്രനായിട്ട് ജനിക്കുന്നത് എന്താണ്? പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മം അനുസരിച്ചും ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചപ്പോ എന്താണ് സംഭവിക്കുന്നത്? ആ കുട്ടിക്ക് അതിനുള്ള അർഹതയുണ്ട്. സമ്പന്ന പുത്രനായിട്ട് ജനിക്കാനുള്ള അർഹതയുള്ളത് കൊണ്ട് ആ പദവി ആർക്ക് കിട്ടുന്നു? ആ കുട്ടിക്ക് കിട്ടുന്നു. സമ്പന്ന കുടുംബത്തില് സമ്പന്ന പുത്രനായിട്ട് ജനിക്കുന്നു. മാത്രമല്ല ആ സന്തോഷകരമായ ബന്ധത്തിൽ നിന്നും വേർപിരിയാൻ ശിശുവോ പിതാവോ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ആ ശിശുവിനെ ആ സ്ഥാനത്തിൽ നിന്നും മാറ്റേണ്ട കൃത്യമായ സന്ദർഭത്തിൽ ഭഗവത് ഇച്ഛയാൽ അത് മാറ്റപ്പെടുന്നു. അപ്പൊ അതിനുശേഷം സന്തോഷത്തോടെ പിതാവും ശിശുവും ജീവിച്ചു പോവായിരിക്കും. അവർക്ക് ആഗ്രഹം ഇല്ലെങ്കിൽ പോലും ആ സ്ഥാനം എത്രത്തോളമാണോ അത് ആ ശിശുവിന് അർഹതപ്പെട്ടത്, അത് കഴിഞ്ഞാൽ ആ കൃത്യമായ സന്ദർഭത്തിൽ ഭഗവാൻ എന്ത് ചെയ്യും? അവിടെ നിന്ന് മാറ്റുകയും ചെയ്യും. ഒരു ദരിദ്രന്റെ കാര്യത്തിലും ഇപ്രകാരം തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പൊ എപ്പോ വരെ അല്ലെങ്കിൽ എത്ര സമയം വരെയാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ അനുഭവിക്കാനായിട്ട് അല്ലെങ്കിൽ നമുക്കത് വെച്ചിട്ടുള്ളതെന്ന് വെച്ചാല് ആ കൃത്യമായ സന്ദർഭം കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? അത് ഓട്ടോമാറ്റിക്കലി മാറ്റപ്പെടും എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഇച്ഛയാല് അത് മാറ്റപ്പെടുന്നു. അത് ദരിദ്രനായാലും സമ്പന്നനായാലും എല്ലാം സംഭവിക്കുന്നത് ഇപ്രകാരമാണ്. അപ്പൊ ജീവാത്മാക്കളുടെ ഒത്തുചേരലിന്മേലോ അകൽച്ചയിന്മേലോ സമ്പന്നനായാലും ദരിദ്രനായാലും യാതൊരു നിയന്ത്രണമില്ല. അപ്പൊ ഒത്തുചേരലിനും സമ്പന്നനായാലും ദരിദ്രനായാലും ഇതൊന്നും യാതൊരു നിയന്ത്രണമല്ല. ഒക്കെ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് നടക്കുന്നത്. കളിക്കാരനെയും അയാളുടെ വിനോദ വസ്തുക്കളെയും സംബന്ധിച്ച ദൃഷ്ടാന്തത്തെ തെറ്റിദ്ധരിക്കുന്നത്. അപ്പൊ ഇവിടെ ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്ന എക്സാമ്പിൾ എങ്ങനെയായിരുന്നു? ഒരു കളിക്കാരന്റെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു കളിക്കാരന്റെ സ്വേച്ഛാനുസരണം തന്റെ വിനോദ വസ്തുക്കൾ അടക്കി വെക്കുകയോ വിതറിയിടുകയോ ചെയ്യുന്നത് പോലെ എന്നാണ്. ആ ദൃഷ്ടാന്തത്തിൽ ഇവിടെ തെറ്റിദ്ധരിക്കരുത്. അതിന്റെ കാരണം പറയുന്നത് വരുന്നുണ്ട്. നമ്മുടെ കർമ്മങ്ങൾക്ക് അനുസൃതമായ പരിണിത ഫലങ്ങൾ സമ്മാനിക്കാൻ ഭഗവാൻ ബാധ്യസ്ഥനാകിയാൽ കളിക്കാരന്റെ ദൃഷ്ടാന്തം പ്രയോഗയോഗ്യമല്ലെന്ന് ഒരാൾ വാദിച്ചേക്കാം. അപ്പൊ ഈ പറയുന്നതനുസരിച്ച് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവിടേക്ക് യോജിച്ച ഒരു കാര്യമല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കളിക്കാരന്റെ വിനോദ വസ്തുക്കള് ഇഷ്ടത്തിനനുസരിച്ച് എന്ത് ചെയ്യുന്നു? വിതറിയിടുന്നു, അടക്കി വെക്കുന്നു എന്ന് പറയുന്നത് യോജിച്ചതല്ല. പക്ഷെ നമ്മുടെ കർമ്മങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള പരിണിത ഫലങ്ങൾ സമ്മാനിക്കാൻ ഭഗവാൻ ബാധ്യസ്ഥനായതുകൊണ്ട് അപ്പൊ അത് ഇവിടെ പ്രായോഗികമല്ലെന്ന് നമുക്ക് വാദിക്കാം. പക്ഷെ അത് അടുത്ത ഭാഗത്ത് പറയുന്നുണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് അത് കാരണം പറയുന്നുണ്ട്. പരമേച്ഛ ഭഗവാന്റേതാണെന്നും അദ്ദേഹം യാതൊരു നിയമത്താലും ബദ്ധനല്ലെന്നും നാം സദാ ഓർക്കണം. അപ്പൊ ലാസ്റ്റ് എല്ലാത്തിന്റെ ഫൈനലി ആരാണ്? ഭഗവാൻ തന്നെയാണെന്നുള്ളത് നമ്മൾ ഓർക്കണം. ബാക്കി ഭാഗം നമുക്ക് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, गुरु प्रेमानंदे हरि हरि बोल। हरे कृष्णा हरे कृष्णा। प्रणाम माता जी। हरे कृष्ण।